തൊഴിലാളി മധ്യസ്ഥനായ വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ മാധ്യസ്ഥ്യം നമ്മുടെ ഏവരുടെയും ജീവിത മേഖല ഉണ്ടാകുവാനായിട്ട് നമുക്ക് ഒരുമയോടെ പ്രാർത്ഥിക്കാം. കൊറോണ രോഗബാധിതരായിരിക്കുന്നവരെയും രോഗത്തിൻ്റെ ഭീതിയിലായിരിക്കുന്നവരെയും ഒക്കെ നമുക്ക് ഈ നൊവേനയുടെ കൂടെ ചേർത്ത് കുടുംബജീവിതത്തിൽ വിശുദ്ധിയും സന്തോഷമുണ്ടാകുവാൻ നമുക്കൊന്നു ചേർന്ന് പ്രാർത്ഥിക്കാം. ദാവീദിൻ ഗോത്രജന ധന്യനാം മാർ യോസേപ്പേ, സന്നിധി വന്നിടുമേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. നിത്യവിശുദ്ധയാകും കന്യകൻ കാവലാളേ, ഭൂലോക രക്ഷകനാ ഈശോദൻ പാലകനേ, നീതി നിറഞ്ഞവനാ നിർമ്മലതാതാ നീയോ, ദൈവേഷ്ടം കാതോർത്തെന്നും മർത്യർക്കു മാതൃകയാ. അധ്വാനിച്ചിടും മർത്യർ എന്നെന്നും മധ്യസ്ഥൻ നീ, നിത്യവിരക്തരായോ ഉത്തമ മാതൃകയും. തിരുസഭാഗാത്രമതിൽ കാവലായി വേവുന്നോനേ, ഞങ്ങൾ തൻ ഗേഹങ്ങളെ കാത്തുപാലിച്ചിടണേ. കർത്താവായ ഈശോയെ, നിന്റെ വളർത്തു പിതാവും തിരുക്കുടുംബത്തിന്റെ കാവൽക്കാരനും തിരുസഭയുടെ സംരക്ഷകനുമായ ഭാഗ്യപ്പെട്ട മാർ യോസേപ്പിന്റെ മാധ്യസ്ഥ്യം അപേക്ഷിക്കുന്ന നിന്റെ അജഗണത്തെ തൃക്കൺ പാർക്കണമേ. ഉണ്ണിയായിരുന്ന നിന്നെ എല്ലാ വിപത്തുകളിൽ നിന്ന് കാത്തു സംരക്ഷിക്കുകയും തച്ചന്റെ പണിശാലയിലൂടെ അധ്വാനത്തിന്റെ മാതൃക ഞങ്ങളെ പഠിപ്പിക്കുകയും ചെയ്ത നീതിമാനും നിർമ്മലനും മഹാവിരക്തനുമായ മാർ യോസേപ്പിന്റെ അപേക്ഷയാൽ നീതിയിലും നൈർമല്യത്തിലും വിശുദ്ധിയിലും അനുദിനം വളർന്നു വരുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. സകലത്തിൻ്റെയും നാഥ എന്നേക്കും. ഇസ്രായേലിന്റെ ഇടയാ ശ്രവിക്കണമേ. ആട്ടിൻപറ്റത്തെ പോലെ യൗസേപ്പിനെ നയിക്കണമേ. നീ ഈജിപ്തിൽ നിന്നൊരു മുന്തിരിവള്ളി കൊണ്ടുവന്ന് വിജാതിയെ നശിപ്പിച്ച് അത് നട്ടുപിടിപ്പിക്കുകയും ചെയ്തു. നീ അതിനെ കടാക്ഷിച്ചു, അത് വേരൂന്നി വളർന്നു, ഭൂതലമെങ്ങും നിറഞ്ഞു. അതിന്റെ തണലാൽ മലകൾ മൂടപ്പെട്ടു, ശാഖകളാൽ ദേവദാരുക്കൾ മറഞ്ഞു. അതിന്റെ വേരുകൾ സമുദ്രം വരെയും ചില്ലകൾ നദി വരെയും നീണ്ടു. നിന്റെ വലതുകൈയാൽ നടപ്പെട്ട മുന്തിരിച്ചെടിയെ പരിഗണിക്കണമേ, നിനക്കായി ബലപ്പെടുത്തപ്പെട്ടവനെ സന്ദർശിക്കണമേ. ഞങ്ങൾ ഇനിമേൽ നിന്നിൽ നിന്ന് മാറുകയില്ല. നീ ഞങ്ങളെ ജീവിപ്പിക്കണമേ. നിന്റെ നാമം ഞങ്ങൾ വിളിച്ചപേക്ഷിക്കും. കർത്താവേ, ശക്തനായ ദൈവമേ, ഞങ്ങളിലേക്ക് തിരിയണമേ. തിരുമുഖം പ്രകാശിപ്പിക്കണമേ, അപ്പോൾ ഞങ്ങൾ രക്ഷ പ്രാപിക്കും. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിമുതൽ എന്നേക്കും ആമേൻ. ഞങ്ങളുടെ സുസ്ഥിരമായ അഭയസങ്കേതവും നിത്യമായ പ്രകാശവും ശാശ്വതമായ പ്രത്യാശയുമായ മിശിഹായേ, ഞങ്ങൾ പ്രത്യേകമായി അനുസ്മരിക്കുന്ന മാർ യോസേപ്പിന്റെ പ്രാർത്ഥനയാൽ ഞങ്ങൾക്ക് സങ്കടങ്ങളിൽ ആശ്വാസവും പരീക്ഷകളിൽ ബലവും ക്ലേശങ്ങളിൽ തുണയും നൽകണമേ. ചോദിക്കുന്നതിന് മുൻപ് തന്നെ ഞങ്ങളുടെ ആവശ്യങ്ങൾ അറിയുന്ന സ്വർഗീയ പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചു തന്ന കർത്താവേ, ദൈവപരിപാലനയിൽ ആശ്രയിച്ചുകൊണ്ട് ഞങ്ങളുടെ അധ്വാന ഭാരത്തെയും ജീവിത ക്ലേശങ്ങളെയും സമചിത്തതയോടെ ഏറ്റെടുക്കുവാനുള്ള ശക്തിയും ധൈര്യവും ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. തന്നെ സ്നേഹിക്കുകയും തന്റെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെടുകയും ചെയ്യുന്നവർക്ക് എല്ലാ നന്മയ്ക്കായി പകർത്തുന്ന സകലത്തിന്റെയും നാഥ എന്നേക്കും ആമേൻ.
ദാവീദിന്റെ ഗോത്രത്തിൽ ജനിച്ചവനും മിശിഹായുടെ വളർത്തുപിതാവും രക്ഷകന് നാമകരണം ചെയ്തവനുമായ മാർ യൗസേപ്പിന്റെ പ്രാർത്ഥനാ സഹായത്താൽ ഈശോ എന്ന ഏകരക്ഷാനാമത്തിൽ ആശ്രയിച്ചുകൊണ്ട് ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് കർത്താവേ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ ദൂതനിൽ നിന്നും ദൈവിക വാർത്ത ശ്രവിക്കുവാൻ ഭാഗ്യം ലഭിച്ച മാർ യൗസേപ്പിനെ പോലെ ദൈവഹിതമനുസരിച്ച് ജീവിക്കുവാനും ദൈവവചനത്തിലും സഭയുടെ പ്രബോധനത്തിലും നിന്ന് പഠിച്ച് ഉത്തമ മനസാക്ഷിക്ക് അനുസൃതത വ്യാപരിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നന്മരണത്തിന്റെ മധ്യസ്ഥനായ മാർ യൗസേപ്പിന്റെ പ്രാർത്ഥനയാൽ എല്ലാവിധ അപകടങ്ങളിൽ നിന്നും പെട്ടെന്നുള്ള മരണത്തിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഹൃദയപൂർവ്വം ക്ഷമിക്കുവാനും ശത്രുതയിൽ കഴിയുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും പകയും വിദ്വേഷവും കൈവെടിഞ്ഞ് സ്നേഹത്തിൽ സദാ വർത്തിക്കുവാനുമുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സന്താന ഭാഗ്യമില്ലാതെ ക്ലേശിക്കുന്നവരെയും തൊഴിലില്ലായ്മയിലും ജീവിതത്തിന്റെ തകർച്ചകളിലും ദുഃഖങ്ങളിലും കഴിയുന്നവരുടെയും കണ്ണുനീർ തുടച്ചു നീക്കി അവരുടെ നിയോഗങ്ങൾ സാധിച്ചു കൊടുക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നമ്മുടെ വ്യക്തിപരമായ പ്രാർത്ഥനാ നിയോഗങ്ങളെ വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ മാധ്യസ്ഥ്യം വഴി നമുക്ക് ഈശോയോട് ചേർത്ത് വയ്ക്കാം. കൊറോണ രോഗബാധിതരായ എല്ലാവരെയും, ഈ ദിവസങ്ങളിലൊക്കെ മരണമടഞ്ഞു പോയ എല്ലാ ആത്മാക്കളെയും, വ്യത്യസ്തമായ കാരണങ്ങളാൽ സങ്കടം അനുഭവിക്കുന്നവരെയും, ശിഥിലമായ കുടുംബബന്ധങ്ങളിലായിരിക്കുന്നവർ, എല്ലാ നിയോഗങ്ങളെയും ചേർത്ത് വെച്ച് നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കാം. വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ വലിയ മാധ്യസ്ഥ്യം നമ്മുടെ ഏവരുടെയും ജീവിത മേഖലയ്ക്ക് അനുഗ്രഹമാകണമേ എന്ന്, നമ്മുടെ തകർച്ചയിൽ, സങ്കടങ്ങളിൽ, ജീവിത ഓട്ടക്രമത്തിലൊക്കെ ദൂതന്മാരുടെ സഹായവും കൃപാവരും ലഭ്യമാകുവാൻ നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും നമുക്ക് ഈശോയോട് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ, ഇഹലോക ജീവിതത്തിൽ നിന്റെ തിരുവിഷ്ടം നിറവേറ്റി ഭൂമിയിൽ നിന്നെ മഹത്വപ്പെടുത്തിയ രക്തസാക്ഷികളുടെയും വിശുദ്ധരുടെയും പ്രാർത്ഥനകൾ നിന്റെ സന്നിധിയിൽ ഞങ്ങൾക്ക് തുണയായിരിക്കട്ടെ. പ്രത്യേകമായി മാർ യൗസേപ്പ് പിതാവിന്റെ പ്രാർത്ഥനകൾ ഞങ്ങളുടെ യാചനകൾക്ക് ഉത്തരവരുളുകയും ഞങ്ങളുടെ ഹൃദയാഭിലാഷങ്ങൾ സാധിച്ചു തരികയും ചെയ്യണമേ. രോഗങ്ങളിൽ സൗഖ്യവും പീഡകളിൽ ആശ്വാസവും പരീക്ഷകളിൽ വിജയവും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നിന്റെ പൈതൃകമായ പരിപാലനത്തിന്റെ വലതുകരം ഞങ്ങളുടെ മേൽ നിഴലിപ്പിച്ച് ഞങ്ങളുടെ ഹൃദയങ്ങളിൽ സൗഖ്യവും മോചനവും സമാധാനവും നല്ല ശരണവും നിറയ്ക്കണമേ. സകല കൃപാവരങ്ങളുടെയും നിക്ഷേപാലയവും സകല സൗഭാഗ്യങ്ങളുടെയും ഉറവിടവുമായ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും ആമേൻ. പിതാവായ ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട മക്കളുടെ ഭാവത്തിൽ നമുക്കും ഈശോ പഠിപ്പിച്ച പ്രാർത്ഥന ഏറ്റുചൊല്ലാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്നു ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേത്. ആമേൻ. തിരുസഭയിൽ നമ്മെ ഒരുമിച്ച് കൂട്ടുകയും വചനത്താലും കൂദാശകളാലും പരിപോഷിപ്പിച്ച് വിശുദ്ധീകരിക്കുകയും ചെയ്യുന്ന കർത്താവ് ഈശോ മിശിഹായുടെ കൃപ നിങ്ങളുടെ മേലുണ്ടായിരിക്കട്ടെ. ചോദിക്കുന്നതിന് മുൻപേ നമ്മുടെ ആവശ്യങ്ങൾ അറിയുന്ന സ്വർഗീയ പിതാവിൻ്റെ സ്നേഹപരിപാലനത്തിൽ ആശ്രയിക്കുവാനും ജീവിതത്തിലുണ്ടാകുന്ന സങ്കടങ്ങളെയും കുറവുകളെയും ദൈവതിരുവിഷ്ടത്തിന് സമർപ്പിക്കുവാനും ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. മാർ യൗസേപ്പ് പിതാവിൻ്റെ പ്രാർത്ഥനാ സഹായത്താൽ നിങ്ങളുടെ ആശകൾ സഫലമാവുകയും പ്രതീക്ഷകൾ പൂവണിയുകയും ചെയ്യട്ടെ. പീഠകളിൽ നിന്നും ദുഷ്ടപിശാചിന്റെ കെണികളിൽ നിന്നും
കർത്താവിന്റെ ശ്ലീവായുടെ ശക്തിയാൽ നിങ്ങൾ രക്ഷിതരാവട്ടെ. റൂഹാദക്കുദിശായാൽ നിറഞ്ഞ് പുണ്യപ്രവൃത്തികളിൽ വ്യാപരിച്ച് ലോകത്തിൽ മിശിഹായുടെ സാക്ഷികളാകുവാനും നിത്യസൗഭാഗ്യം പ്രാപിക്കുവാനും നിങ്ങൾക്കിടയാവുകയും ചെയ്യട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ മാധ്യസ്ഥ്യവും നാം ഓരോരുത്തരോടും കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. നിറയും നിൻ കാരുണ്യം തൂകണേ, എളിയോരാം ദാസരി ഞങ്ങളിൽ സന്താപമേതു മകറ്റണേ, സന്തുഷ്ടരാക്കണേ ഞങ്ങളെ. നിറയും നിൻ കാരുണ്യം തൂകണേ, എളിയോരാം ദാസരി ഞങ്ങളിൽ സന്താപമേതു മകറ്റണേ, സന്തുഷ്ടരാക്കണേ ഞങ്ങളെ. കന്യകാമേരീതൻ വല്ലഭൻ ദേവകുമാരന്റെ രക്ഷകൻ, ഞങ്ങൾക്കഭയം നീ നൽകണേ. ചേരുന്നു ഞങ്ങൾ നിൻ സന്നിധി, നിറയും നിൻ കാരുണ്യം തൂകണേ, എളിയോരാം ദാസരി ഞങ്ങളിൽ സന്താപമേതു മകറ്റണേ, സന്തുഷ്ടരാക്കണേ ഞങ്ങളെ. അല്ലലുമാപത്തും നീക്കണേ, നിത്യവും ശാന്തി നീ നൽകണേ. സത്യമാം പാതയിൽ ചേർക്കുവാൻ നിത്യവും തുക നിന്ദാനങ്ങൾ. നിറയും നിൻ കാരുണ്യം തൂകണേ, എളിയോരാം ദാസരി ഞങ്ങളിൽ സന്താപമേതു മകറ്റണേ, സന്തുഷ്ട